കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ രാമ हरे कृष्णा हरे कृष्ण माता जी। हरे कृष्ण श्री चैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं ददाति स्वपदान्तिकम् वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं चैतन्यदेवं श्रीरामकृष्णपादान् ललिता श्रीविश्वासान्वितांश्च विष्णुपादाय कृष्णाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवी गौरवाणीचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതനാ മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 17. പരീക്ഷിത് മഹാരാജ് എന്താണ് കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജ്ഞോ ഹി പരമോ ധർമ്മഃ സ്വധർമ്മസ്ഥാനുപാലനം. ശാസ്ത്രോന്യാൻ യഥാ ശാസ്ത്രം അനാപത്യുത്പഥാനിഹ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രാജ്ഞോ ഹി പരമോ ധർമ്മഃ സ്വധർമ്മസ്ഥാനുപാലനം. ഹരേ ശാസ്ത്രോന്യാൻ യഥാ ശാസ്ത്രം അനാപത്യുത്പഥാനിഹ. ഹരേ കൃഷ്ണ. രാജ്ഞഃ രാജാവിന്റെ അഥവാ ഭരണത്തലവന്റെ ഈ തീർച്ചയായും പരമമായ ധർമ്മഃ ധർമ്മം സ്വധർമ്മസ്ഥ അവന്റേതായ നിർദ്ദിഷ്ട കർമ്മത്തിൽ ആത്മാർത്ഥതയുള്ള ഒരുവൻ അനുപാലനം സദാ സംരക്ഷണം നൽകുന്നു. ശാസ്ത്ര ഭരണം നടത്തുമ്പോൾ അന്യാൻ മറ്റുള്ളവരെ യഥാ അനുസൃതമായി ശാസ്ത്രങ്ങൾക്ക് അനാപതി ആപത്തു കൂടാതെ ഉത്പഥാൻ വഴിപിഴച്ച് സഞ്ചരിക്കുന്ന വ്യക്തികൾ ഇവ യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥ കാലത്തല്ലാതെ സാധാരണഗതിയിൽ ശാസ്ത്രാനുസൃത നിയമങ്ങൾ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതും നിയമത്തിന് വിധേയമായി നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ പരമ കർത്തവ്യമാകുന്നു. അപ്പോ
ശാസ്ത്ര വിധിപ്രകാരം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമാണ് നമ്മൾ വേണമെങ്കിൽ ഒന്ന് സ്വല്പം ശാസ്ത്രാനുസൃത നിയമങ്ങളെ ലംഘിക്കുന്നവരോട് ചെറിയ ഒരു ഇളവ് കാണിക്കേണ്ടത് അടിയന്തരാവസ്ഥ കാലത്ത് അത്തരത്തിൽ ഒരു തീരുമാനം എടുത്തേ മതിയാവും ആ ഒരു സിറ്റുവേഷനിൽ എന്നുള്ളതാണ് ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് അല്ലെ. ആ ഒരു അച്ചടക്ക നടപടി എടുത്തേ മതിയാവൂ. അങ്ങനെയുള്ള സമയത്ത് മാത്രമാണ് സാധാരണഗതിയിൽ ശാസ്ത്ര നിയമങ്ങൾ ലംഘിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കേണ്ടതും നിയമത്തിന് വിധേയമായി നടക്കുന്നവരെ സംരക്ഷിക്കേണ്ടതും ഒരു രാജാവിന്റെ പരമ കർത്തവ്യമാക്കുന്നു. അപ്പൊ ഇതല്ലാതെ ഈ അടിയന്തരാവസ്ഥ കാലത്ത് അല്ലാതിരിക്കുന്ന സമയത്തൊക്കെയും എന്ത് ചെയ്യണം? നമ്മൾ എന്താണോ ശാസ്ത്രം പറഞ്ഞിരിക്കുന്നത് അതിന് പ്രകാരം തന്നെ നമ്മൾ അവരെ ശിക്ഷിക്കണം. അതായത് കഠിനമായി ശിക്ഷിക്കണം. ആരെ? ഇങ്ങനെ നിയമം ലംഘിക്കുന്നവരെ, ശാസ്ത്ര നിയമം ലംഘിക്കുന്നവരെ സ്വാഭാവികമായിട്ട് നമ്മൾ കഠിനമായി ശിക്ഷിക്കണം. അവിടെ ഒരു എക്സെപ്ഷൻ പറഞ്ഞിരിക്കുകയാണ് അടിയന്തരാവസ്ഥ കാലത്ത്. ആ ഒരു സമയത്ത് ഈ ഒരു കാര്യം, അതായത് ഇതുപോലെ ശിക്ഷിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, അത് ഒരു എക്സെപ്ഷണൽ കേസ് മാത്രമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സമ്മിശ്ര പ്രഭുപാത്തി ചെയ്യും. ആപദ്ധർമ്മം അഥവാ അസാധാരണമായ സംഭവങ്ങൾ നടക്കുന്ന കാലയളവിലുള്ള ഒരുവന്റെ ധർമ്മത്തെ കുറിച്ചുള്ള സൂചന ധർമ്മശാസ്ത്രങ്ങളിലുണ്ട്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ, അതായത് അസാധാരണമാം വിധം ആപത്ഘട്ടങ്ങളിൽ മഹാശ്രേഷ്ഠനായ വിശ്വാമിത്ര മഹർഷി പലപ്പോഴും പട്ടിമാംസത്തെ ആശ്രയിച്ച് ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. അത്യാവശ്യ സന്ദർഭങ്ങളിൽ എല്ലാ തരത്തിലുള്ള മൃഗങ്ങളുടെയും മാംസം ഭക്ഷിച്ച് ജീവിക്കാൻ ഒരുവന് അനുവാദമുണ്ട്. എന്നാൽ മാംസഭോജികളെ തീറ്റിപ്പോറ്റാനായി സ്ഥിരമായ അറവുശാലകൾ ഉണ്ടാകണമെന്ന് അത് തീർച്ചയായും അർത്ഥമാക്കുന്നില്ല. മാത്രവുമല്ല, ശാസ്ത്രാനുസാരങ്ങൾക്ക് വിരുദ്ധമായ സ്ഥിരം അറവുശാലകൾ അനുവദിക്കുന്ന നടപടിയെ തീർച്ചയായും നിരുത്സാഹപ്പെടുത്തണം. രുചിക്കായി മാത്രം സാധാരണ സമയത്തും മാംസഭക്ഷണത്തെ ആശ്രയിച്ച് ജീവിക്കാൻ ആരും യത്നിക്കരുത്. അപ്രകാരം ആരെങ്കിലും പ്രവർത്തിക്കുന്ന പക്ഷം ഭൂരിപക്ഷത്തിന്റെ ആനന്ദത്തിനായി രാജാവ് അല്ലെങ്കിൽ ഭരണത്തവനായ അയാളെ തീർച്ചയായും ശിക്ഷിക്കണം. അപ്പോ ഇവിടെ ഈ അടിയന്തരാവസ്ഥ കാലം എന്ന് ഉദ്ദേശിക്കുന്നത് ചില സിറ്റുവേഷനിൽ നമുക്ക് സസ്യാഹാരങ്ങൾ ഒന്നും ലഭിക്കാതെ വന്നു പോകാം. ഇതുപോലെയുള്ള ആചാര്യന്മാരിപ്പോ അന്യദേശങ്ങളിലൊക്കെ പോയി അല്ലെ, നമുക്ക് ഇപ്പോ ചിന്തിക്കുമ്പോൾ ഒന്നും അങ്ങനെ ഒരു അടിയന്തരാവസ്ഥ കാലം വരുന്നില്ല. പക്ഷെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. വിശ്വാമിത്ര മഹർഷി പട്ടിമാംസം കഴിച്ച് ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പട്ടിമാംസം കഴിക്കുന്നത് ഒരിക്കലും ഒരു പട്ടിയെ കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടോ നാക്കിന്റെ രുചിക്ക് വേണ്ടിയിട്ടോ അല്ല. പിന്നെ എന്തുകൊണ്ടാണ്? ശരീരം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്? പട്ടിമാംസം കഴിച്ചു. ഒരിക്കലും ഇതൊരു നമ്മള് അവര് പോലും, ആചാര്യന്മാര് പോലും പട്ടിമാംസം കഴിച്ചിട്ടില്ലേ, പിന്നെന്താ നമുക്ക് കഴിച്ചാല് എന്നുള്ള രീതിയിലല്ല നമ്മളത് എടുക്കേണ്ടത്. അവര് കഴിക്കുന്ന സിറ്റുവേഷൻ അങ്ങനെയായിരിക്കും. വേറൊരു ആഹാരം അവർക്ക് അവൈലബിൾ അല്ലാതിരിക്കുന്ന സമയത്ത് ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം അതിന് നല്ല രുചിയായിട്ട് അതിനെ പാകം ചെയ്ത് നാവിന്റെ രുചിക്ക് അനുസരിച്ച് കഴിക്കുന്നതല്ലാതെ ആ ഒരു ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമുള്ള ആഹാരമായിട്ടാവും അപ്പൊ അത് ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും അറവുശാല ഉണ്ടാക്കണം എന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. ഭഗവാന്റെ സൃഷ്ടി ഭഗവാൻ കൃത്യമായിട്ടാണ് നടത്തിയത്. അതായത് മാംസാഹാരം കഴിക്കുന്നവരുടെ പല്ലും നഖവും കണ്ടാൽ നമുക്കറിയാം അവർക്ക് മാംസാഹാരം ഭഗവാൻ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് അങ്ങനെയല്ല തന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം ഭഗവാൻ നമ്മളെ ആ രീതിയിലല്ല ജീവിക്കാൻ അനുവദിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. പക്ഷെ സിറ്റുവേഷൻസ് ബേസ്ഡ് ആണ് ഇവിടെ ഇപ്പോ ഈ പറഞ്ഞ എക്സെപ്ഷൻസ് പറയുന്നത്. വിവിധ തൊഴിൽ സംബന്ധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിഭിന്ന വ്യക്തികൾക്ക് ആചാര അനുസാരമായ ധർമാനുശാസനങ്ങളുണ്ട്. അവ അനുവർത്തിക്കുന്നവരെ സ്വധർമ്മസ്ഥ അഥവാ സ്വധർമ്മങ്ങളിൽ ആത്മാർത്ഥതയുള്ളവർ എന്ന് അഥവാ സ്വധർമ്മസ്ഥിതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരുവൻ സ്വന്തം സ്വാഭാവികമായ കർമ്മം, നിർദ്ദിഷ്ട കർമ്മം ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കരുതെന്ന് ഭഗവത്ഗീത 18:48 ഉപദേശിച്ചിരിക്കുന്നു. അപ്പോ നമ്മള് ഭഗവത്ഗീതയില് 3-ാമത്തെ അധ്യായത്തിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ. നമ്മുടെ സ്വധർമ്മം ചെയ്തിരിക്കണം. നമ്മള് കുറ്റത്തോടു കൂടിയാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ ധർമ്മമാണ് അനുഷ്ഠിക്കേണ്ടത്. കുറ്റമറ്റതാണെങ്കിൽ പോലും അന്യരുടെ ധർമ്മം നമ്മൾ ചെയ്യേണ്ടതില്ല. അതായത് ഒരു ശൂദ്രൻ വിചാരിക്കുവാണ് ഒരു ബ്രാഹ്മണന്റെ ഗുണമാണ് അല്ലെങ്കിൽ സ്വഭാവമാണ് അല്ലെ അവരുടെ പ്രവൃത്തിയാണ് നല്ലത്, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും എന്താ പറയാ പഠിപ്പിച്ചു കൊടുക്കാം, ഭഗവത്ഗീത ഭാഗവതമൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം. പക്ഷെ അയാൾ ക്വാളിഫൈഡ് ആകുന്നത് വരെ, അതായത് അയാൾ ഒരു ബ്രാഹ്മണിക്ക് ക്വാളിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്കൊരു ശൂദ്രൻ എന്ന ഒരു ഇതില്ല അല്ലെ. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഗുണകർമ്മ വിഭാഗശഃ. പക്ഷെ ഒരു ശൂദ്രന്റെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് അയാൾ ഒരു ബ്രാഹ്മണനാവാൻ ആഗ്രഹിച്ച് ബ്രാഹ്മണന്റെ പ്രവൃത്തി അനുകരിച്ചത് കൊണ്ട് അയാൾ ബ്രാഹ്മണനാവില്ല. അപ്പൊ
അവനവന്റെ ഡ്യൂട്ടി എന്താണോ അത് ഇത്തിരി തെറ്റുകുറ്റങ്ങൾ ഉള്ളതാണെങ്കിൽ പോലും അത് ചെയ്താൽ മതി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയില് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സാഹചര്യങ്ങളാൽ സമ്മർദ്ദം ഉണ്ടാകുന്ന പക്ഷം ഒരുവന് അത്തരം സ്വധർമ്മങ്ങളെ ലംഘിക്കാവുന്നതാണ്. എന്നാൽ സാധാരണഗതിയിൽ അവയെ ലംഘിക്കാൻ പാടുള്ളതല്ല. സ്വധർമ്മം എന്തു തന്നെയായാലും പിൻഗാമി അത് മാറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും അയാൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകേണ്ടതും ഭരണത്തലവന്റെ കർത്തവ്യമാകുന്നു. സ്വധർമ്മത്തെ ലംഘിക്കുന്നവൻ ശാസ്ത്രാനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയനാണ്. ഓരോരുത്തരും ശാസ്ത്രാനുസരണം അവരുടെ തൊഴിൽപരമായ കർത്തവ്യം കർശനമായി അനുവർത്തിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതും രാജാവിന്റെ കർത്തവ്യമാണ്. അപ്പോ നമ്മള് എക്സെപ്ഷണൽ കേസിലല്ലാതെ നമ്മൾ നമ്മുടെ സ്വധർമ്മം എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പാടുള്ളതല്ല എന്നാണ്. എനിക്ക് റിലയബിൾ ആയിട്ടൊരു എക്സാമ്പിൾ പോലും മനസ്സിൽ വരുന്നില്ല അത് ഏത് സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞു തരാനായിട്ട്. അതുകൊണ്ടാണ് അത് പറഞ്ഞുതരാൻ പറ്റാത്തത്. നമുക്ക് പറയാം ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ ധർമ്മത്തിൽ നിന്ന് പിന്തിരിയരുത്. നമ്മള് വളരെ എക്സെപ്ഷണൽ സിറ്റുവേഷൻ ആണ്, അത് അത്രയും ആ ഒരു രീതിയിലുള്ള സിറ്റുവേഷനിൽ മാത്രമാണ് അതിനെ ഡീവിയേറ്റ് ചെയ്യാൻ ശാസ്ത്രം അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു രാജാവിന്റെ ഡ്യൂട്ടിയാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടേതായ സ്വധർമ്മം ചെയ്യുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യേണ്ടത് ഒരു രാജാവിന്റെ കർത്തവ്യമാണ് എന്ന് പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധർമ്മ ഉവാച ഏതദ് പാണ്ഡവേയാനാം ഉത്തമാർത്താഭയം വചഃ യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃതഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മ ഉവാച ഏതദ് പാണ്ഡവേയാനാം യുക്തമാർത്താഭയം വചഃ യേഷാം ഗുണഗണൈ കൃഷ്ണോ ദൗത്യാദൗ ഭഗവാൻ കൃതഃ. ഈ എക്സെപ്ഷണൽ കേസ് ഇപ്പൊ ആലോചിക്കുമ്പോ ഒരു എക്സാമ്പിൾ വരികയാണ്. ഇപ്പൊ ഒരു വാർ ഒക്കെ നടക്കുവാണ്, യുദ്ധം. ഹരേ കൃഷ്ണ. ഒരു യുദ്ധം നടക്കുവാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഈ സോൾജിയേഴ്സ് ഒക്കെ നമ്മുടെ അതിർത്തിയിലൊക്കെ പോയി യുദ്ധമൊക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പൊ അവർക്ക് ഭക്ഷണം ഒന്നും അവൈലബിൾ അല്ല എങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൊക്കെയാണ് ഇപ്പൊ ഇതുപോലെയുള്ള മാംസം ഭക്ഷിക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തിന് ജീവൻ നിലനിർത്തേണ്ട അത്യാവശ്യമുണ്ട് അല്ലെ. അതുപോലെയുള്ള കേസുകളിലൊക്കെയാണ് നമ്മൾക്ക് ഈ ഒരു എക്സെപ്ഷൻ എന്ന് പറയാൻ പറ്റുക. പക്ഷെ അപ്പോഴും ആ എക്സെപ്ഷണൽ കേസിലും ഇവർക്ക് എന്തുണ്ട്? കാർമിക് റിയാക്ഷൻ ഉണ്ട്. ഇവരൊരു ആനിമലിനെ കൊന്ന് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ആ ആനിമലിന്റെ മാനസിക അവസ്ഥ അതിനെ കൊല്ലപ്പെടുമ്പോൾ അതിന്റെ ആ മാനസികാവസ്ഥയും അതുപോലെ അതിന്റെ ശിക്ഷയും ഒരു പരിധി വരെ അവർക്ക് അനുഭവിക്കേണ്ടി വരും ഉറപ്പായിട്ടും. പക്ഷെ വേറൊരു നിവൃത്തിയില്ലാത്തൊരു സിറ്റുവേഷനിൽ മാത്രമാണ് അതൊക്കെ അനുവദനീയമായിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ആലോചിച്ചപ്പോ വന്നൊരു എക്സാമ്പിൾ ആണ്. ധർമ്മ ഉവാച. ധർമ്മരാജാവ് പറഞ്ഞു ഇവയല്ല അങ്ങാൽ പാണ്ഡവേയാന പാണ്ഡവ കുലത്തിലുള്ളവർ യുക്തമായ ആർത്ത ദുരിതം അനുഭവിക്കുന്നവർ അഭയം എല്ലാ ഭീതികളിൽ നിന്നും മുക്തി വചനങ്ങൾ യേശാം അവ ഗുണഗണങ്ങളാൽ കൃഷ്ണ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും ദൈത്യാദു ദൂതൻ തുടങ്ങിയ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ കൃതഃ നിർവഹിച്ചു. വർത്തനം വാർത്തമേസി ഭക്തി വേദാന്ത ശമിശ്ല പ്രഭുപാത്തിജി. ധർമ്മരാജാവ് പറഞ്ഞു അങ്ങ് ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ തീർച്ചയായും പാണ്ഡവ കുലത്തിൽ പിറന്നവർക്ക് തികച്ചും യോജിച്ച വിധത്തിലുള്ളവയാണ്. പാണ്ഡവരുടെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായി പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അവരുടെ ദൂതനായി കർത്തവ്യങ്ങൾ നിർവഹിച്ചു. അപ്പൊ ഇവിടെ ധർമ്മ ഉവാച അല്ലെ. ആരാണ് ഈ പറയുന്ന ധർമ്മ എന്ന് പറയുന്നത്? ആരാണ്? കാളയാണ് അല്ലെ. ഇതുവരെ ഏതാണ് സിറ്റുവേഷൻ? ഏതാണ്? നമ്മള് കാള, ഒറ്റക്കാലിൽ നിൽക്കുന്ന ഒരു കാളയും ഒരു വിഷമിച്ച് നിൽക്കുന്ന കന്നുകുട്ടി ഇല്ലാത്ത ഒരു പശു. ഈ പശു രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേവി എന്തിനാണ് വിഷമിക്കുന്നത് എന്ന് കാള ചോദിക്കുന്നു. അതുപോലെ ഭഗവാൻ ഇവിടുന്ന് ഓരോ കാരണങ്ങൾ എടുത്തെടുത്ത് ധർമ്മരാജാവ് ചോദിക്കുന്നുണ്ട്. ഭൂമി ദേവി, പശുവായി വന്നിട്ടുള്ള ഭൂമി ദേവിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ നിന്ന് പോയി. അതുപോലെ ഇവിടെ അധർമ്മം കൊടികുത്തി വാഴുന്നു, എല്ലാവർക്കും പട്ടിണി ദാരിദ്ര്യം ഒക്കെ ഉണ്ടാവുന്നു. ഇതൊക്കെ ഭൂമി ദേവി പശുവിന്റെ രൂപത്തിലുള്ള ഭൂമി ദേവിയുടെ സങ്കടങ്ങളാണ്. അപ്പോഴാണ് ആര് വരുന്നത്? ഇവിടെ പരീക്ഷിത് മഹാരാജാവ് വരുന്നതും കാണുകയാണ് കലിപുരുഷൻ ഒരു
എന്താണ് ശൂദ്രനായിട്ടുള്ള ഒരു വ്യക്തി രാജാവിനെ പോലെ കപടവേഷം ധരിച്ചുകൊണ്ട് പശുവിന്റെ കാലില് പ്രഹരിക്കുന്നത് കാണുമ്പോഴാണ് അയാളെ വധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആയുധമെടുക്കുന്നത്. എന്നിട്ട് ധർമ്മരാജാവിനോട് ചോദിക്കുകയാണ്, താങ്കൾ ആരാണ്? ദേവനാണോ? അല്ലെ, താങ്കൾ എങ്ങനെയാണ് താങ്കളുടെ 3 കാലുകൾ നഷ്ടപ്പെട്ടത്? ഈ 3 കാലുകൾ നഷ്ടപ്പെടുത്തിയത് ഇനി എത്ര വലിയ ദേവനാണെങ്കിൽ പോലും, ദേവേന്ദ്രനാണെങ്കിൽ പോലും ഞാൻ ആ വ്യക്തിയെ വധിച്ചിരിക്കും, അത് ഒരു സംശയം ഇല്ലാത്ത കാര്യമാണ് എന്ന് പറയാണ്. അപ്പോ ധർമ്മരാജാവ് തിരിച്ചു മറുപടി പറയാണ്, അങ്ങിപ്പോൾ പറഞ്ഞ വാക്കുകൾ തീർച്ചയായും പാണ്ഡവ കുലത്തിൽ പിറന്നവർക്ക് തികച്ചും യോജിച്ച വിധത്തിലുള്ളവയാണ്. പാണ്ഡവരുടെ ഗുണഗണങ്ങളാൽ ആകൃഷ്ടനായി പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അവരുടെ ദൂതനായി കർത്തവ്യങ്ങൾ നിർവഹിച്ചു. ഏതൊരാളും അവനവന്റെ സ്വധർമ്മം ചെയ്യണം, അല്ലെ? എക്സെപ്ഷണൽ കേസിൽ ഒഴിച്ച് നമ്മളൊക്കെ നമ്മുടെ ഡ്യൂട്ടി ചെയ്യണം. അപ്പൊ ഒരു രാജാവിന്റെ ഡ്യൂട്ടിയാണ് തന്റെ രാജ്യത്തുള്ള എല്ലാ പ്രജകളെയും സംരക്ഷിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ താങ്കളെ ആരാണോ ഉപദ്രവിക്കുന്നത് ആ വ്യക്തിയെ ഞാൻ വധിച്ചിരിക്കും എന്നാണ് പരീക്ഷിത് മഹാരാജാവ് പറയുന്നത്. അപ്പോ ശരിയാണ്, ഒരു പാണ്ഡവരെ അതുപോലെ സ്വധർമ്മം ചെയ്ത വ്യക്തിയായിരുന്നു, അവർക്ക് തികച്ചും യോജിച്ച രീതിയിലാണ് താങ്കൾ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഗുണഗണങ്ങൾ കൊണ്ട് തന്നെ ഭഗവാൻ പോലും അവരുടെ ദൂതനായിട്ട് സ്വന്തം കർത്തവ്യം, അതായത് അതാണ് അവിടെ അവരുടെ ദൂതനായി കർത്തവ്യങ്ങൾ നിർവഹിച്ചു. അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഒരു കർത്തവ്യങ്ങളും ഇല്ല, അല്ലെ, ചെയ്യാനായിട്ട്. ഭഗവാൻ എന്തിനു വേണ്ടിയാണ് കർത്തവ്യം ചെയ്തത്? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? യദ്യദാചരതി ശ്രേഷ്ഠഃ തത്തദേവേതരോചനഃ സയത് പ്രമാണം കുരുതേ ലോകസ്തദനുവർത്തതേ. അല്ലെ, ഭഗവാൻ ചെയ്തില്ല എങ്കിൽ എന്താണ്? ആരും ചെയ്യില്ല, അല്ലെ? എല്ലാരും പറയും ഭഗവാൻ ചെയ്തില്ലല്ലോ, കണ്ടോ ഭഗവാൻ ചെയ്തു. ഏതൊരു വ്യക്തിയാണോ ശ്രേഷ്ഠനായിട്ടുള്ളത് അവരെന്താണോ ചെയ്യുന്നത് അത് ലോകർ മുഴുവൻ അനുവർത്തിക്കും, അല്ലെങ്കിൽ അവരെല്ലാം അത് നോക്കിയിട്ട് അവിടെ അങ്ങനെ ചെയ്തു, അദ്ദേഹം അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും. അപ്പൊ ഭഗവാൻ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യും, അല്ലെ? ഭഗവാനെ എല്ലാവരും അനുകരിക്കും. ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. പരീക്ഷിത് മഹാരാജാവിന്റെ വാഗ്ദാനങ്ങളും വെല്ലുവിളികളും ഒരിക്കലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തിയുടെ അതിശയോക്തിപരമായ വർണ്ണനകളല്ല. സ്വർലോക ദേവന്മാർക്ക് പോലും ധർമാനുശാസനങ്ങൾ ലംഘിക്കുന്ന പക്ഷം തന്റെ കർക്കശമായ ശാസനകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് പരീക്ഷിത് മഹാരാജാവ് പ്രഖ്യാപിച്ചിരുന്നു. അപ്രകാരം അദ്ദേഹം വിദ്യയായിട്ടല്ല അഭിമാനിച്ചിരുന്നത്. ഒരു ഭഗവത് ഭക്തൻ ഭഗവാനോളം തന്നെ ശക്തനാണ്, ചിലപ്പോൾ ഭഗവത് കൃപയാൽ ഭഗവാനേക്കാൾ ശക്തനാണ്. മാത്രവുമല്ല, ഭഗവത് ഭക്തനാൽ നടത്തപ്പെട്ട വാഗ്ദാനം എന്തു തന്നെയായാലും സാധാരണഗതിയിൽ നിറവേറ്റാൻ എത്ര തന്നെ അസാധ്യമെങ്കിലും ഭഗവത് കൃപയാൽ അത് യഥോചിതമായി നിറവേറ്റപ്പെടുന്നു. ഇപ്പോ നമ്മള് എന്താ പറയാ, എല്ലാരും സ്വയം പൊക്കി പറയും, അല്ലെ? അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പൊ അതുപോലെയല്ല പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞത്. ദേവേന്ദ്രൻ തന്നെയാണ് താങ്കളുടെ കാലുകൾ ഛേദിച്ചിട്ടുള്ളതെങ്കിൽ പോലും ഞാൻ ശിക്ഷിക്കും എന്ന് പറഞ്ഞത് ആലങ്കാരികമായിട്ടോ അല്ലെങ്കിൽ ഞാനൊരു വലിയ ആളാണ്, കഴിവുള്ള ആളാണ് എന്ന് കാണിക്കാൻ ഒരു അഹങ്കാരം കൊണ്ട് പറയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനാണ് ആര്? പരീക്ഷിത് മഹാരാജാവ്, അല്ലെ? വിഷ്ണുരാധൻ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അതായത് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ ഒരു ഭക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഭഗവാന്റെ ഒരു ഭക്തൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം നിറവേറ്റാൻ ഭഗവാൻ തീർച്ചയായും സന്നദ്ധനാണ്. ഭഗവാൻ കടപ്പെട്ടിരിക്കുന്ന ഒരു ഭക്തനോട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞത് എന്താണ്? നീ തന്നെ പ്രഖ്യാപിക്കൂ അർജുന, നമേ ഭക്ത പ്രണശ്യതി. അർജുന പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശമില്ലെന്ന് നീ പ്രഖ്യാപിക്കൂ അർജുന എന്ന് ഭഗവാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഭഗവാൻ പറയുന്ന വാക്കിനേക്കാൾ ഭഗവാന് വാല്യുബിൾ ആണ്. അത് ഭഗവാൻ നടത്തിയിരിക്കും. ഭഗവാന്റെ ഭക്തന്മാർ ഒരു കാര്യം പറഞ്ഞാൽ അത് ഭഗവാൻ നടത്തും, ഏത് വിധത്തിലും നടത്തും. അങ്ങനെയാണ് ഭഗവാന്റെ ഭക്തന്മാരുടെ വാക്കുകളുടെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ചില സമയത്ത് ഭഗവാനേക്കാൾ ശക്തരാണ് ഭഗവാന്റെ ഭക്തന്മാരെന്ന്. ഭഗവാനോളം ശക്തരാണ് സ്വാഭാവികമായിട്ട് ഭഗവാന്റെ ഭക്തന്മാര്. ചിലപ്പോ ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാനേക്കാൾ ശക്തരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. സാധാരണഗതിയിൽ നിറവേറ്റാൻ എത്ര തന്നെ അസാധ്യമെങ്കിലും ഭഗവത് കൃപയാൽ അത് യഥോചിതമായി നിറവേറ്റപ്പെടുന്നു. പാണ്ഡവർ തങ്ങളുടെ പരിശുദ്ധമായ ഭക്തിയുത സേവനത്താലും ആത്മസമർപ്പണത്താലും ഭഗവാനെ അവരുടെ തേരാളിയായും ചിലപ്പോൾ ദൂതനായും ഭഗവാൻ സ്വയം കർത്തവ്യം ഏറ്റെടുക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ സംതൃപ്തനാക്കി. ഭക്തർക്ക് വേണ്ടി അത്തരം കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത് ഭഗവാൻ അത്യന്തം സന്തോഷമുളവാക്കുന്നതാണ്. എന്തെന്നാൽ പൂർണ്ണ ഭക്തിയോടും പ്രേമയുത സേവന ഭാവത്തോടും കൂടി ഭഗവത് സേവനത്തിനായി മാത്രം ആത്മസമർപ്പണം ചെയ്തിരിക്കുന്ന പരിശുദ്ധ ഭക്തർക്ക് സേവനം ചെയ്യാൻ ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ വിശ്രുത ഭക്ത സേവകനായ അർജുനന്റെ പൗത്രനായ പരീക്ഷിത് മഹാരാജാവ്
സ്വന്തം പിതാമഹനെ പോലെ തന്നെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരുന്നു. ആകയാൽ ഭഗവാൻ സദാ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹം നിസ്സഹായനായ ഗർഭസ്ഥ ശിശുവായി മാതൃഗർഭത്തിൽ ശയിക്കുമ്പോൾ അശ്വത്ഥാമാവിന്റെ കത്തിജ്വലിക്കുന്ന അത്യുഗ്രമായ ബ്രഹ്മാസ്ത്രത്താൽ ആക്രമിക്കപ്പെട്ടപ്പോഴും ഭഗവാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിലാകുന്നു. ആകയാൽ പരീക്ഷിത് രാജാവിനാൽ നൽകപ്പെടുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും നിരർത്ഥകമല്ല. അപ്പോ ഇവിടെ പറയുന്നത് എന്താണ്? ഭഗവാനും പാണ്ഡവരും തമ്മിലുള്ളൊരു ആത്മബന്ധമാണ് അല്ലെ. ഭഗവാന്റെ ശുദ്ധ ഭക്തരാണ് പാണ്ഡവരെല്ലാവരും തന്നെ. അപ്പൊ അർജുനൻ പ്രത്യേകിച്ചും, അർജുനൻ സദാസമയം ഭഗവാന്റെ കൂടെ തന്നെയാണ് അല്ലെ, സദാ ഭഗവാനെ ചിന്തിക്കുന്ന. അർജുനൻ മാത്രമല്ല, യുധിഷ്ഠിരൻ നമ്മൾ കണ്ടതാണ് അല്ലെ, സദാ ഭഗവാന്റെ പ്രേമയുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന ആള് തന്നെയായിരുന്നു യുധിഷ്ഠിരൻ. അപ്പൊ പഞ്ചപാണ്ഡവര് മുഴുവനും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാനായിട്ടാണ് അവർക്ക് എന്ത് ചെയ്തത്? ഞാൻ തേരാളിയാവാം, അല്ലെങ്കിൽ ഞാൻ ദൂത് പോകാം, ഇങ്ങനെ അവർക്ക് വേണ്ടി അങ്ങോട്ട് ഭഗവാൻ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. നമ്മള് കേട്ടിട്ടുണ്ടാവും എല്ലാരും, നന്ദ മഹാരാജാവിന്റെ ചെരുപ്പ് പാതുകങ്ങള് ഭഗവാൻ തലയില് കുഞ്ഞു മാവാവയായിരിക്കുന്ന ഭഗവാൻ തലയിൽ എടുത്തുകൊണ്ടാണ് പോവാറുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഭഗവാൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരോട് ഭഗവാൻ ആ ഒരു ഭാവമാണ് ഭഗവാന്. ഭാഗവതത്തില് ഒരു ശ്ലോകം ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല. 11ാമത്തെ സ്കന്ധത്തില് 14ാമത്തെ അധ്യായത്തിൽ 16ാമത്തെ ശ്ലോകമാണ്. ഞാൻ പണ്ടേ പഠിച്ചു വെച്ചൊരു ശ്ലോകമാണ്. അതിൽ പറയുന്നുണ്ട്, നിരപേക്ഷം മുനിം ശാന്തം, നിരപേക്ഷം മുനിം ശാന്തം. മറന്നുപോയി ശ്ലോകം. അതില് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഭഗവാന്റെ ഭക്തന്മാരുടെ പാദരേണുക്കള് തന്റെ തലയിൽ ചൂടി നടക്കും എന്ന്. അത്രയും ഭഗവാന്റെ ഭക്തന്മാരോട് ഇഷ്ടമാണ്. ആ ശ്ലോകം എനിക്ക് മറന്നുപോയി, ഞാൻ മുമ്പേ ഒരുപാട് പ്രാവശ്യം ചൊല്ലുന്നതായിരുന്നു. ധർമ്മ വ്യക്തിത്വം അഥവാ ധർമ്മരാജാവ് ഈ പരമാർത്ഥത്തെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, രാജാവിന്റെ ഉദാത്തമായ പദവിയിൽ സത്യസന്ധമായി വർത്തിക്കുകയാൽ രാജാവിനെ നന്ദി പറയുകയും ചെയ്തു. അപ്പോ പരീക്ഷിത് മഹാരാജാവ് ഇത്തരത്തിലുള്ള പാണ്ഡവരുടെ, അർജുനന്റെ ഒക്കെ പൗത്രനാണ് അല്ലെ, കൊച്ചുമകനാണ്. ആ കൊച്ചുമകനായിട്ടുള്ള പരീക്ഷിത് മഹാരാജാവിന് ഉത്തരയുടെ ഗർഭത്തിലിരിക്കുന്ന സമയത്തെ സംരക്ഷിച്ച ആളാണ് ഭഗവാൻ. സദാ ഭഗവാൻ ആരുടെ കൂടെ ഉണ്ടായിരുന്നു? പരീക്ഷിത് മഹാരാജാവിന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള മഹാരാജാവിനാൽ നൽകപ്പെടുന്ന വാഗ്ദാനങ്ങൾ ഒരിക്കലും തെറ്റിപ്പോവില്ല. അപ്പോ ധർമ്മ വ്യക്തിത്വം അഥവാ ധർമ്മരാജാവ് ഈ പരമാർത്ഥത്തെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, രാജാവിന്റെ ഉദാത്തമായ പദവി സത്യസന്ധമായി വർത്തിക്കുകയാൽ രാജാവിന് നന്ദി പറയുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നവയം ക്ലേശ ബീജാനി യതസ്യു പുരുഷർഷഭാ പുരുഷം തം വിജാനീമോ വാക്യഭേദ വിമോഹിതാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നവയം ക്ലേശ ബീജാനി യതസ്യു പുരുഷർഷഭാ പുരുഷം തം വിജാനീമോ വാക്യഭേദ വിമോഹിതാഃ. ഹരേ കൃഷ്ണ. ന അല്ല, വയം നമ്മൾ, നമ്മുടെ, ക്ലേശബീജാനി ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം, യതഃ എവിടെ നിന്ന്, സ്യു ഇത് അപ്രകാരം സംഭവിക്കുന്നു. പുരുഷ ഋഷഭ സർവ മാനവരിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠൻ, മാനവകുല ശ്രേഷ്ഠൻ. പുരുഷം വ്യക്തി, തം അത്, വിജാനീമാഹ അറിയുക, വാക്യഭേദ അഭിപ്രായ വ്യത്യാസം, വിമോഹിതാഹ സംഭ്രാന്തമായ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംസ്കൃത പ്രഭുവാദിച്ചേ. അല്ലയോ നരോത്തമ, സൈദ്ധാന്തിക ദാർശനികന്മാരുടെ വിഭിന്ന അഭിപ്രായങ്ങളിൽ ആശയക്കുഴപ്പത്തിലായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണക്കാരനായ ആക്രമിയെ ഖണ്ഡിതമായി തീർച്ചപ്പെടുത്താൻ അത്യന്തം പ്രയാസമാണ്. അപ്പോ ധർമ്മ ആണ് ഇവിടെ ഉത്തരം പറയുന്നത് അല്ലെ. എന്താ പറയുന്നത്? അല്ലയോ നരോത്തമ, നരന്മാരിൽ ഉത്തമൻ അല്ലെ. നരോത്തമ, സൈദ്ധാന്തിക ദാർശനികരുടെ വിഭിന്ന അഭിപ്രായങ്ങളാൽ ആശയക്കുഴപ്പത്തിലായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് കാരണക്കാരനായ ആക്രമിയെ ഖണ്ഡിതമായി തീർച്ചപ്പെടുത്താൻ അത്യന്തം പ്രയാസമാണ്. ആര് കാരണമാണ് ഞങ്ങൾ ഈ ബുദ്ധിമുട്ടുന്നത്? എനിക്ക് എന്തുകൊണ്ട് 3 കാലില്ല? ആരാണ് എന്റെ കാല് ഇല്ലാതെയാക്കിയത് എന്ന് എനിക്ക് കൃത്യമായിട്ട് തിട്ടപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നാണ് ധർമ്മരാജാവ് പറയുന്നത്. കൃഷ്ണൻ ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകം, നിരപേക്ഷം മുനിം ശാന്തം നിർവൈരം സമദർശനം അനുവ്രജാമ്യഹം നിത്യം പൂയേതി
അംഘ്രിരേണുഭിഹി പൂയേതി അംഘ്രിരേണുഭിഹി ഭഗവാനെ പൂജിക്കും അവരുടെ അംഘ്രിരേണുഭി അവരുടെ പാദത്തിലെ രേണുക്കൾ പൊടികൾ കൊണ്ട്. ആരുടെ പാദത്തിലെ? നിരപേക്ഷം, മുനി, ശാന്തം, നിർവൈരം, സമദർശനം. ഇങ്ങനെ ഈ ക്വാളിറ്റി ഉള്ള ആളുകളുടെ അനുവ്രജാമ്യഹം ഞാൻ ഫോളോ ചെയ്യും അവരെ എന്നാണ് പറയുന്നത് ഭഗവാൻ. അനുവ്രജാമി അഹം ഞാൻ അവരെ പുറകെ പോയിട്ട് അവരുടെ രേണുക്കൾ കൊണ്ട് എന്നെ പൂജിക്കും എന്ന് ഭഗവാൻ പറയുന്നതാണ് ആ ശ്ലോകം. അപ്പൊ അത്രമാത്രം ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഭഗവാൻ ചെയ്യും എന്നാണ് ആ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. വാർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വിവിധ ജീവജാലങ്ങളുടെ ദുരിതങ്ങളുടെ കാരണങ്ങളെ കുറിച്ച് വിശേഷിച്ചും കർമ്മഫലങ്ങൾ വിഭിന്ന ജീവാത്മാക്കളിൽ ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവരവരുടേതായ കാര്യകാരണ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുന്ന നിരവധി സൈദ്ധാന്തിക ദാർശനികന്മാർ ഈ ലോകത്തിലുണ്ട്. സാമാന്യേന 6 മഹാദാർശനികരുണ്ട്. വൈശേഷിക ദർശനത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ രചയിതാവായ കണാദൻ, തർക്കശാസ്ത്രത്തിന്റെ ന്യായശാസ്ത്രം രചയിതാവായ ഗൗതമൻ, അപൂർവ ജ്ഞാനികൾക്ക് മാത്രം സുഗ്രാഹ്യമായ നിഗൂഢ അർത്ഥം ഉൾക്കൊള്ളുന്ന ദുർജ്ഞേയമായ അഥവാ ദിവ്യ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന യോഗശാസ്ത്രത്തിന്റെ രചയിതാവായ പതഞ്ജലി, സാഖ്യശാസ്ത്രത്തിന്റെ അഥവാ സാഖ്യയോഗത്തിന്റെ അഥവാ സാഖ്യ ദർശനത്തിന്റെ രചയിതാവായ കപിലൻ, കർമ്മമീമാംസയുടെ രചയിതാവായ ജൈമിനി, വേദാന്ത ദർശനത്തിന്റെ രചയിതാവായ വ്യാസദേവൻ. ഇപ്പോ 6 സൈദ്ധാന്തികരെ കുറിച്ചാണ് ഇപ്പോ ഇവിടെ പറയുന്നത്. ഈ 6 സൈദ്ധാന്തികരും ഓരോരോ കാരണങ്ങൾ എന്തിനു വേണ്ടി പറയുന്നു. വിവിധ ജീവജാലങ്ങളുടെ ദുരിതങ്ങളുടെ കാരണങ്ങളെ കുറിച്ച് വിശേഷിച്ചും കർമ്മഫലങ്ങൾ വിഭിന്ന ജീവാത്മാക്കളിൽ ഉളവാക്കുന്ന പ്രത്യാഘാതങ്ങളെ കുറിച്ച് അവരവരുടേതായ കാര്യകാരണ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കുന്ന സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ ഈ 6 സിദ്ധാന്തങ്ങളാണ് ഇതിനു വേണ്ടി. എന്തുകൊണ്ടാണ് ഒരു ജീവാത്മാവ് പല രീതിയിൽ ബുദ്ധിമുട്ടുന്നത് അല്ലെ, പല രീതിയിൽ അനുഭവിക്കുന്നു, ഓരോ കർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം എന്താണ് എന്ന് ഈ ഒരു 6 സൈദ്ധാന്തികമായ ശാസ്ത്രമുണ്ട്. അപ്പൊ ഇതിന്റെ ഒക്കെ കൺഫ്യൂഷൻ കാരണമാണ് എനിക്ക് മനസ്സിലാവാത്തത് ശരിക്കും ആര് കാരണമാണ് ഞങ്ങൾ സഫർ ചെയ്യുന്നത് എന്നാണ് ധർമ്മരാജാവ് പറയുന്നത്. ഋഷഭത്തിനും അഥവാ ധർമ്മ വ്യക്തിത്വത്തിനും ഗോമാതാവിനും അഥവാ ഭൂമിദേവിക്കും അവരുടെ ദുരിതങ്ങൾക്ക് മുഖ്യ കാരണം കലിസത്വമാണെന്ന് ശരിക്കും അറിയാമെങ്കിലും ഭഗവത് ഭക്തരാകയാൽ ആർക്കും ഭഗവാന്റെ അനുമതിയില്ലാതെ അവരെ ക്ലേശിപ്പിക്കാൻ കഴിയുകയില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. അപ്പോ ഭഗവാന്റെ നിശ്ചയില്ലാതെ ഭഗവാന്റെ അനുവാദം ഇല്ലാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നാണ് പറയുന്നത് അല്ലെ. ഒരു ഇല അനങ്ങണമെങ്കിൽ അതിന് ഭഗവാന്റെ പെർമിഷൻ കൊടുക്കണം. അപ്പൊ കലിപുരുഷന് ധർമ്മരാജാവിനെയും ഭൂമിദേവിയെയും ഉപദ്രവിക്കണമെങ്കിൽ അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ അത് നടക്കില്ല എന്ന് ആർക്കറിയാം? ധർമ്മരാജാവിനറിയാം. അതുകൊണ്ടാണ് അനുമതി ഇല്ലാതെ, ഭഗവാന്റെ അനുമതി ഇല്ലാതെ ആരെയും ഈ ആളാണ് എന്നെ ഉപദ്രവിക്കുന്നതെന്ന് ധർമ്മരാജാവ് അതുകൊണ്ട് പറഞ്ഞില്ല. നാം പാപം വിതച്ച് സമ്പുഷ്ടമാക്കുന്നതാണ് നമ്മുടെ വർത്തമാന പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ പാപ വിത്തുകൾ പോലും ശുദ്ധ ഭക്തിയുടെ സേവന അനുഷ്ഠാനത്തിലൂടെ ക്രമേണ മാഞ്ഞു പോകുന്നു. ആകയാൽ ഭക്തർ കലാപം ഉണ്ടാക്കുന്നവരെ കണ്ടാൽ പോലും ഏൽപ്പിക്കപ്പെടുന്ന പീഡനങ്ങൾക്ക് അവരെ കുറ്റപ്പെടുത്തുകയില്ല. കലാപം ഉണ്ടാക്കുന്നവർ അപ്രകാരം പ്രവർത്തിക്കുന്നത് ചില പരോക്ഷമായ കാരണങ്ങളാലാണെന്ന് കാരണമോ തെളിവോ ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഭക്തർ അംഗീകരിക്കുന്നു. ആകയാൽ അവർ ക്ലേശങ്ങൾ ഭഗവാൻ വളരെ ചെറിയ അളവിൽ നൽകുന്നതാണെന്ന് വിചാരിച്ച് സഹിക്കുന്നു. അല്ലാത്ത പക്ഷം ക്ലേശങ്ങൾ നിശ്ചയമായും വളരെ വലുതായിരിക്കുമെന്നും അവർ വിചാരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഒരു ഭക്തൻ തന്റെ ബുദ്ധിമുട്ടുകളെ സ്വീകരിക്കുന്നതെന്ന് ഇവിടെ ചെറിയൊരു പാരഗ്രാഫിലൂടെ വളരെ വ്യക്തമായിട്ട് ശ്രീല പ്രഭുപാദർ പറയാണ്. അതായത് ഒരു ഭക്തന് ഒരു പ്രോബ്ലം വരികയാണെങ്കിൽ ആ ഭക്തൻ അതെങ്ങനെ എടുക്കാൻ, ഞാൻ പൂർവ്വജന്മത്തില് ആർക്കൊക്കെയോ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ ചെയ്തിട്ടുണ്ട് അല്ലെ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ ഭക്തിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഞാൻ പൂർവ്വജന്മത്തിൽ കുറച്ച് ഭക്തിയും ചെയ്തിട്ടുണ്ടാവും. അപ്പോ നമ്മൾ എല്ലാ പാപങ്ങളും ഈ ഭക്തി ചെയ്യുന്നതിലൂടെ, ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ അതില്ലാതെയായി പോകുന്നു. അത് എങ്ങനെയാണ് പറയുന്നത്? അഗ്നി എങ്ങനെയാണോ ആ പാപത്തെ ഇല്ലാതെയാക്കുന്നത്, അല്ലെങ്കിൽ വിറകിനെ ഇല്ലാതെയാക്കുന്നത്, അതുപോലെ നമ്മൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ പാപങ്ങൾ ഇല്ലാതെയായി പോകുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഇത് അനുഭവിക്കുമ്പോൾ, ഈ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ ഭക്തൻ എന്താ വിചാരിക്കുന്നത്? ഞാൻ വലിയ പാപം ചെയ്തിട്ടുണ്ടാവും, ഇതിന്റെ ഒരു 100 ഇരട്ടി അനുഭവിക്കാനുള്ള പാപം ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് ഭഗവാൻ വളരെ കുറച്ചാക്കി തരുവാണ്. ഞാൻ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ വളരെ കുറച്ച് ബുദ്ധിമുട്ടാക്കി തന്നതാണ് ഞാൻ ഈ അനുഭവിക്കുന്നത് എന്നാണ് ഭക്തന്മാര് വിചാരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവരൊരിക്കലും എന്ത് ചിന്തിക്കുന്നില്ല? ആ വ്യക്തിയെ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് തരുന്ന വ്യക്തി അവരെ പണിഷ് ചെയ്യണമെന്നോ അവരെ ഉപദ്രവിക്കണമെന്നോ അവർക്ക് മോശം വരണമെന്നോ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അവര് കാണുന്നത് അവർ ചെയ്ത തെറ്റാണ് അവരുടെ മുന്നിലേക്ക്. ഭഗവാൻ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ
എന്നാലും ഒരു ചെറിയ അളവിൽ നമ്മൾ സഫർ ചെയ്യേണ്ടി വരുന്നത് നമ്മൾ വലിയ അളവിൽ തെറ്റ് ചെയ്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നു. പ്രത്യക്ഷത്തിൽ ദ്രോഹിക്കുന്ന തെമ്മാടികൾക്കെതിരായി ഒരു അന്യായ പ്രസ്താവന ലഭിക്കണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. എന്നാൽ മുകളിൽ പ്രസ്താവിച്ച വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ അത്തരം ഒരു അന്യായ പ്രസ്താവന നടത്താൻ അവർ സമ്മതിച്ചു. എങ്കിലും സൈദ്ധാന്തിക ദാർശനികന്മാർ ഭഗവത് അനുമതിയെ തിരിച്ചറിയാതെ താഴെ കൊടുത്തിരിക്കുന്ന ശ്ലോകങ്ങളിൽ വിവരിക്കും പോലെ അവരുടേതായ രീതിയിൽ ക്ലേശങ്ങൾക്ക് കാരണം കണ്ടെത്താൻ പരിശ്രമിക്കുന്നു. ശ്രീ ജീവഗോസ്വാമിയുടെ അഭിപ്രായം അനുസരിച്ച് അത്തരം ദാർശനികന്മാർ സ്വയം വിഹ്വലരാണ്. ആകയാൽ സർവ്വകാരണങ്ങളുടെയും പരമകാരണം പരമ ദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാനാണെന്ന് അവരറിയുന്നില്ല. അപ്പോ ഇവിടെ പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ച് ഇവരൊരു കംപ്ലൈന്റ് എനിക്ക് തരണം, അല്ലെ, ഇവരാണ് എന്നെ ശിക്ഷിക്കുന്നത് അല്ലെങ്കിൽ എന്നെ ഉപദ്രവിക്കുന്നത് എന്നൊരു കംപ്ലൈന്റ് ആരിൽ നിന്ന് കിട്ടണം? കാളയുടെ രൂപത്തിലുള്ള ധർമ്മരാജാവിൽ നിന്ന് കിട്ടണം എന്ന് പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിച്ചു. അങ്ങനെയാണെങ്കിലാണ് ആ കലിപുരുഷനെ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ആര് ചെയ്തില്ല? ധർമ്മരാജാവ് ചെയ്തില്ല. ധർമ്മരാജാവ് കലിപുരുഷനെ നേരിട്ട് ആരോപണം ചെയ്തില്ല. ഇവിടെ പറയാണ്, ഭഗവാന്റെ പെർമിഷൻ ഇല്ലാതെ ആർക്കും ആരും ഒന്നും ചെയ്യാനാവില്ല. അത് ഭഗവാന്റെ ഭക്തന്മാർക്ക് അറിയാം. അതുകൊണ്ടാണ് ധർമ്മരാജാവ് അങ്ങനെ ഒരു പ്രസ്താവന, അതായത് ഇവരാണ് എന്നെ ഉപദ്രവിക്കുന്നതെന്ന് പറയാത്തത് എന്നാണ് പറയുന്നത്. അപ്പോ താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ ദാർശനികരായിട്ടുള്ളവര് ശരിക്കും വിശദീകരിക്കുന്നുണ്ട് ആ കാരണങ്ങള്. നമ്മള് ബ്രഹ്മസംഹിതയിൽ പഠിക്കുന്നുണ്ട്. ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കാരണം ഭഗവാനാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ നമ്മൾ പഠിക്കുന്നുണ്ട്, അല്ലെ. അപ്പൊ ഭഗവാൻ അറിയാതെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ആരും തരില്ല എന്നുള്ളത് ഇവിടെ ധർമ്മ രാജാവും പറയുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौरव प्रेमानंदे. हरि हरि बोल. हरे कृष्णा. सर्वम श्री कृष्ण. हरे कृष्ण माताजी, हरे कृष्ण। हरे कृष्ण माताजी. प्रणाम।